ഹായ് ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നിവിടെ പുഴമീനാണ് കറി വെക്കാൻ പോകുന്നത്. അതിനുവേണ്ടി പുഴമീൻ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരിമുളക്, കൊടംപുളി, കറിവേപ്പില. ഇനിയൊരു ചട്ടി നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് എനിക്ക് മീൻകറി വെക്കാൻ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ സാധാരണ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. അതുപോലെ തന്നെ ചട്ടി മീൻകറി വെക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചട്ടിയിൽ പരമാവധി മീൻകറി വെക്കാൻ ശ്രദ്ധിക്കുന്നത്. ഇനിയിപ്പം എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കടുകിടുക. കടുകിടുമ്പോൾ തീ കുറച്ച് കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ ചിലപ്പം കടുക് പൊട്ടാതെ കരിഞ്ഞു പോകും. അപ്പോൾ കടുക് ഇവിടെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെളുത്തുള്ളിയാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഞാനിതിൽ വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഏകദേശം ഒരു മിനിറ്റോളം ഒന്ന് വാടി വരണം. തീ ഒത്തിരി കൂട്ടി വെക്കരുത്, തീ കുറച്ച് കുറച്ച് വയ്ക്കുക. ഇപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട്, വെളുത്തുള്ളി പാകത്തിന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച ഇഞ്ചി ഞാൻ ചേർക്കുകയാണ്. അപ്പം ഇഞ്ചി ചേർത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ എടുത്തു വച്ചിരിക്കുന്ന കാന്താരിമുളക് ഞാൻ ചേർക്കുന്നുണ്ട്. കാന്താരിമുളക് ചേർക്കാൻ കാരണം പുഴമീനായതുകൊണ്ട് നല്ല എരിവ് വേണം, അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ധാരാളം കാന്താരിമുളക് ഉണ്ട് താനും, അതുകൊണ്ട് ഞാൻ പച്ചമുളക് ഒഴിവാക്കി കാന്താരിമുളക് ചേർക്കുന്നു. കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൂടി ഏകദേശം ഒരു രണ്ട് മിനിറ്റ് നമുക്ക് വാട്ടിയെടുക്കാം. ഏകദേശം രണ്ട് മിനിറ്റ് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർക്കാൻ പോകുന്നത്. മുളക് പൊടി സദാ മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്, കാശ്മീരി അല്ല. എരിവ് വേണമായതുകൊണ്ട്, അല്ലെങ്കിൽ പുഴമീനായതുകൊണ്ട് ഒരു വെള്ളച്ചവ കാണും. അപ്പം മഞ്ഞൾ പൊടി കൂടി ചേർക്കുന്നുണ്ട്. അപ്പം ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ പൊടിയുടെ ഒക്കെ പച്ചച്ചവയൊക്കെ പോകാനാണ് മൂപ്പിച്ചെടുക്കുന്നത്. മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിൻ്റെ എരിവ് മൂക്കിലേക്ക് കയറും. അതുകൊണ്ട് ശകലം ഒന്ന് മുഖം മാറ്റി പിടിച്ചിട്ട് വെള്ളം ഒഴിക്കുക. ഇനി ഇപ്പോൾ ഇതിലേക്ക് ഞാൻ കൊടംപുളി ചേർക്കുന്നുണ്ട്. മൂന്നല്ലി കൊടംപുളി എടുത്തു വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. പുഴമീൻ ആയതുകൊണ്ട് കുറച്ച് പുളിയൊക്കെ മുന്നിട്ട് നിൽക്കുന്നത് നല്ലതാണ്. ഇത് നന്നായിട്ട് ചൂടാകട്ടെ. ചൂടാകുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. നമുക്ക് വേണമെങ്കിൽ ചൂടുവെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കാം. ചൂടുവെള്ളമാണെങ്കിൽ പെട്ടെന്ന് ചൂടായി കിട്ടും, പച്ചവെള്ളമാണെങ്കിൽ കുറച്ച് താമസം എടുക്കും. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ മീൻ ചേർക്കുന്നുണ്ട്. മീൻ കഷ്ണങ്ങളൊക്കെ പിറക്കിയിടുമ്പം ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ചിലപ്പോൾ കണ്ണിലേക്കൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് മീൻ കഷ്ണങ്ങൾ പിറക്കിയിടുക. മീൻ കഷ്ണങ്ങളെല്ലാം ഞാൻ ഏകദേശം ഇവിടെ ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് ഉലുവ പൊടിച്ചത്, വറുത്ത് പൊടിച്ചതാണ് ചേർക്കുന്നുണ്ട്. ഉലുവ കൂടിപ്പോകരുത്, ഉലുവ കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്പ്പ് ടേസ്റ്റ് വരും. ഉലുവ പ്രത്യേകിച്ച് ഒരു ഫ്ലേവർ തരുവേ. ഇനിയിപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റോളം ഇത് മൂടി വെച്ച് വേവിക്കണം. ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇടുന്നുണ്ട്. ഏകദേശം 15 മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്നപ്പോൾ തന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് ഒരു 5 മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. 5 മിനിറ്റ് കൂടി വേവിച്ച് ചാറ് കുറച്ച് കൂട്ടിയെടുക്കാനാണ്. എനിക്കിത് കപ്പയ്ക്ക് ഉപയോഗിക്കാനാണ്. നിങ്ങൾ ചോറിനാ ഉപയോഗിക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ ചാറ് നന്നായിട്ട് പറ്റിച്ചെടുക്കാം. എനിക്ക് കുറച്ച് ചാറ് കൂടുതൽ വേണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ ബെല്ലം ബട്ടണും കൂടെ അമർത്തുക.